ओम श्री साई राम नमुक आद्यम सूक्त जपिचिट् हिरण्यगर्भ सूक्त आद्यम मृतसाई सूक्त अथवा यक्ष्मघ्न सूक्त ओ मुञ्जामि हविषाजीवनाय कमञ्जात यक्ष्मादुदराज यक्ष्मा ग्राहिर्जग्राहयति वैतदे नन्दस्या इन्द्राग्नी प्रमुमुक्तमेनम् यदि क्षितायुर्यदि वा परे तो यदि मृत्योरन्ति कन्नीत एव तमाहरामि निर्ते रूपस्तादस्पार्शमेनं शतशारदाय सहस्राक्षेण शतशारदेन शतायुषा हविषाहार्षमिनम् शतं यथेमं शरदो नयादीन्द्रो विश्वस्य दुरितस्य पारम् शतञ्जीव शरदो वर्धमानशतं हे मन्दाञ्जत वसन्तान् शतमिन्द्राग्नी सविता बृहस्पर्शताय अभिषेमं पुनर्दुः आहार्षन्द्वा विदन्द्वा पुनरागा पुनर्नव सर्वाङ्ग सर्वं ते चक्षु सर्वमायुश्च ते विदम् तदित्पदं न विचिकेत विद्वान्यन्मृत पुनरप् प्येति जीवान् त्रिवृद्यद्भुवनस्य रथप्रजीवो गर्भो न मृतः सजीवात् ॐ शान्ति शान्ति शान्तिः अग्निसूक्तम् अग्निसूक्तम् अग्नि वाजं भरं ददात्निर्वीरं श्रुत्यं कर्मनिष्ठाम् अग्निरोदसी विचरत्समञ्जन्नग्निर्नारीं वीरकुक्षिं पुरन्धिम् अग्नेरप्नसमिदस्तुभ महीरोदसी आविवेश अग्निरेकं चोदयत् समस्वग्निर्वृत्राणि दयते पुरूणि अग्नेर्हत्यं दत्नमावाग्निरत्यो निरदग जरूधम् अग्निरत्रिं घर्म उरुक्ष दन्तरग्नि नृमेधं प्रजया सृजत्सम् अग्निर्दाद्रविणं वीरपेश अग्निर्ऋषिं यः सहस्रासनोति अग्नेर्दिविहव्यमाततानाग्नेर् मानि विभृता पुरुत्रा अग्निमुग्धे ऋषयो विह्वयन्ते न
नरो यामनि बाधिता सह अग्निं वायो अंतरिक्षे पतन्तोऽग्नि सहस्रापरियाति गोनाम् अग्निं विशकीलते मानुषीर्य अग्निं मनुषो नकुशो विजाताः अग्नेर्गान्धर्वीं पथ्यामृतस्याग्नेर्गव्योदर्घृत आनिषत्ता अग्नये ब्रह्मर्भवस्ततक्षुरग्निं महामवोजामासुवृक्तिम् अग्ने प्रावजरितारम् यविष्टाग्ने महिद्रविणमायजस्व ॐ शान्ति शान्ति शान्तिः। हिरण्यगर्भ सूक्तम् ॐ हिरण्यगर्भसमवर्तताग्रे भूतस्य जातपतिरेक आसीत् सदाधार पृथिवीन्द्यामुते मां कस्मै देवाय हविषा विधेम य आत्मदा बलदायस्य विश्व उपासते प्रचिषं यस्य देवाः यस्य छायामृतं यस्य मृत्यु कस्मै देवाय हविषा विधेम यप्राणतो मिषतो महित्वै इत्राजा जगतो बभूव य ईशे अस्य द्विपदच्चतुष्पदः कस्मै देवाय हविषा विधेम स्येमे खमवन्दो महित्वा यस्य समुद्रं रसया सहाहुः यस्येमापिशो यस्य बाहू कस्मै देवाय येन द्यौरुग्रा पृथिवी च दृल्हा येन स्वस्तभिदं यो अन्तरिक्षे रजसो विमानः कस्मै देवाय हविषा विधेम यं क्रन्दसि अवसा तस्तभाने अभ्येक्षे तां मनसा रेजमाने यत्राधिसूर उदितो विभाति कस्मै देहविषा विधेम आपोह यद्बृहतेर्विश्वमायन् गर्भं दधान जनयन् गिरग्निम् ततो देवानां समवर्ततासुरे कस्मै देवाय हविषा विधेम यच्चितावो महिना पर्यपश्यद्दक्षं दधान देव्यज्ञम् यो देवेष्वधिदेव एक आसीत् कस्मै देवाय हविषा विधेम मानो हिंसीज्जनिताय पृथिव्यो वादिवम् सत् धर्माजान यश्चाप चंद्रा
चापश्चंद्रा बृहते जान कस्मै देवाय कपिशा विधेम मानो हिंसी जनिताय पृथुव्यायो वातिवं सत्यधर्मा जजान यश्चापश्चंद्रा बृहते जान कस्मै देवाय कपिशा विधेम मानो हिंसी जनिताय पृथुव्यायो वातिवं सत्यधर्मा जजान यश्चापश्चंद्रा बृहते जजान कस्मै देवाय हविषा विधेम पता मत प्रजापतेन त्वदेदान्यन्यो त्वदेदान्यन्यो विश्वा जातानि जातानि विश्वा जातानि परिता भभूव प्रजापतेन तद्वेदान्यन्यो विश्वा जातानि परिता बभूव यस्कामास्ते यत्कामास्ते जुहुमस्तन्नो जुहुमस्तन्नो अस्तु वयम् श्यामपतयोरयीणाम् अस्तु वयम् श्यामपतयोरयीणाम् यस्काम् यत्कामास्ते नो अस्तु वयम् श्यामपतयोरयीणाम् प्रजापतेन त्वदेदान्यन्यो विश्वा जातानि पतिता बभूव यत्कामास्ते जुहुमस्तन्नो अस्तु वयम् स्याम पतयोरयीणाम् ॐ शान्ति शान्ति शान्तिः ഒമ്പതും പത്തുമാണ് അർത്ഥം പറയാനുള്ളത് എന്ന് തോന്നുന്നു. എട്ട് എട്ട് വേണോ? എട്ട് എട്ട് കഴിഞ്ഞോ? ഫുൾ ആയിട്ട് എട്ട് കഴിഞ്ഞു. ഒമ്പതും എട്ട് മുഴുവനായി കഴിഞ്ഞോ? ആരെങ്കിലും നോട്ട് ചെയ്തു കഴിഞ്ഞു? ഒമ്പത് കഴിഞ്ഞിട്ടില്ല. ഒൻപത് പ്രജാപതി സത്യധർമ്മമായ പൃഥ്വി ജനിത അത് പറഞ്ഞല്ലോ. ആ ഇല്ല ഒമ്പത് പറഞ്ഞു. ഇല്ല കഴിഞ്ഞോ? ഒമ്പത് കഴിഞ്ഞോ? പ്രജാപതി ഭൂമിയുടെയും മറ്റു പത്താമത്തെ നോക്കാം. ആ ഭൂമിയുടെ മറ്റു സൃഷ്ടാവാണ് എന്നുള്ളത് പറഞ്ഞു. അപ്പോ അടുത്തത് മണ്ഡലം 10 121. ഓക്കെ. ധനവും വിജ്ഞാനവും യശോധനവും എല്ലാം പ്രജാപതിയോട് പ്രാർത്ഥിക്കുന്നു. ധനവും വിജ്ഞാനവും യശോധനവും എല്ലാം പ്രജാപതിയോട് പ്രാർത്ഥിക്കുന്നു. അതായത് ലൗകിക ജീവിതത്തിന് വേണ്ട എല്ലാം, അതേസമയം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ട വിജ്ഞാനപ്രദമായ ജ്ഞാനവും ഭഗവാനോട് തന്നെ പ്രജാപതിയോട് തന്നെ ചോദിക്കുന്നു. ധനവും വിജ്ഞാനവും യശോധനവും എല്ലാം പ്രജാപതിയോട് തന്നെ പ്രാർത്ഥിക്കുന്നു. ഹേ പ്രജാപതേ, ത്വദന്യഃ
ഹേ പ്രജാപതേ, പ്രജാപതി എന്നുള്ളതിന്റെ അത് സംബോധനയായിട്ട് ഹേ പ്രജാപതേ ത്വദന്യഹ ത്വദന്യഹ ഏതാനി വിശ്വാജാതാനി ഏതാനി വിശ്വാജാതാനി ഹേ പ്രജാപതേ ത്വദന്യഹ ഏതാനി വിശ്വാജാതാനി പരിതാ ന ബഭൂ പരിതാ ന ബഭൂവ ഹേ പ്രജാപതേ ത്വദന്യഹ ഏതാനി പരിതാ ന ബഭൂവ यत् कामाः ते जुहुमः यत् कामाः ते जुहु यत् कामाः ते जुहुमः तत् नः अस्तु वयम् रये तत् नः अस्तु वयम् रयीणां पतय स्याम यत् कामाः ते जुहुम न अस्तु वयम् रयीणां पतय स्याम हे प्रजापते त्वदन्यः एतानि विश्वाजातानि परितान बभूव यत् कामाः ते जुहुमः तत् न अस्तु वयम् रयीणां पतय स्याम एंड मीनिंग ओकम हे प्रजापते अल्लयो जनंगलुडे उडयोने अल्लयो प्रजापते जनंगलुडे उडयोने एल्लातिन्टेयुम उडयोने ത്വദന്യഹ നിന്തിരുവിടിയല്ലാതെ മറ്റൊരാൾ നിന്തിരുവിടിയല്ലാതെ മറ്റൊരാൾ ത്വദന്യഹ നിന്തിരുവിടിയല്ലാതെ മറ്റൊരാൾ ഏതാനി വിശ്വാജാതാനി ഈ ആവിർഭൂതമായ സർവത്തെയും ഏതാനി വിശ്വാജാതാനി ഇവിടെ ജനിച്ചിട്ടുള്ള എല്ലാത്തിനെയും ഇവിടെ ആവിർഭൂതരായ സർവത്തെയും അല്ലയോ ജനങ്ങളുടെ ഉടയോനെ നിന്തിരുവിടിയല്ലാതെ ആവിർഭൂതരായ സർവത്തെയും പരിതാ ന ബഭൂവ പരിതാ ന ബഭൂവ കൈക്കൊള്ളുന്നില്ല നിന്തിരുവിടിയല്ലാതെ മറ്റൊരാൾ ഈ ആവിർഭൂതരായ സർവത്തെയും കൈക്കൊള്ളുന്നില്ല പരിതമൂവ കൈക്കൊള്ളുന്നില്ല യത് കാമഹ തേ ജുഹുമഹ എന്ത് ഇച്ഛിച്ചാണോ യത്കാമാഹ എന്തിച്ഛിച്ചാണോ ഞങ്ങൾ അങ്ങേക്ക് അങ്ങേക്ക് അന്നചരു പുരോടാശാദികൾ ഹോമിക്കുന്നത് യജ്ഞത്തിൽ ഹോമിക്കുന്ന എല്ലാ സാധനങ്ങളും ചേർത്ത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളൂ ഞങ്ങൾ എന്തിച്ഛിച്ചാണോ ഞങ്ങൾ അങ്ങേക്ക് അന്ന ചരു പുരോടാശാദികൾ ഹോമിക്കുന്നത് അതായത് ഹവിസുകൾ എന്ന പല തരത്തിലുള്ള ഹവിസുകളും ഹോമിക്കുന്നത് നഹ അസ്തു വയം രയീണാം പതയ ശ്യാമ ആ അഭിലാഷപൂർത്തി ഞങ്ങൾക്കുണ്ടാകുമാറാകണം അതായത് എന്ത് ആഗ്രഹത്തോടെയാണോ ഞങ്ങൾ ഹോമാദികൾ ചെയ്ത് ഹവിസുകൾ അർപ്പിക്കുന്നത് ആ കാമങ്ങള് ആ ആഗ്രഹങ്ങള് അത് അതിൻ്റെ അഭിലാഷപൂർത്തി ആഗ്രഹപൂർത്തി ഞങ്ങൾക്ക് ഉണ്ടാകണമേ ഞങ്ങൾക്കുണ്ടാകുമാറാകണം ലൗകികമായിട്ടുള്ള സാധാരണ നിലയ്ക്കുള്ള ഇപ്പോ നമ്മൾ നോക്കിയറിയാം പുരാണങ്ങളില് കുറെ യാഗങ്ങള് ലൗകിക കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ ദശരഥന്റെ പുത്രകാമേഷ്ടി തന്നെ ലൗകികമായ ആഗ്രഹമല്ലേ പുത്രങ്ങൾ പുത്രൻ ഉണ്ടാവണം എന്നുള്ളത് അതേപോലെ ധാരാളം ഉണ്ട് പഴയ കഥകളിൽ ഇഷ്ടംപോലെ കാണാം അപ്പോ ലൗകികമായ ആഗ്രഹങ്ങൾ ചെയ്തു കഴിയുമ്പോൾ അതിന്റെ ബാക്കി പത്രം പുറകെ വരും അല്ലേ അദ്ദേഹം ചോദിച്ചു മേടിച്ചു പുത്രകാമേഷ്ടി കൂടെ ചോദിച്ചു പുത്രന്മാരെ ലഭിച്ചു പിന്നീട് പുത്രദുഃഖം കൊണ്ട് മരണമുണ്ടായി അതുപോലെ ലൗകികമായ ആഗ്രഹങ്ങൾക്ക് യാഗം ചെയ്താൽ അതിന്റെ കൂടെ വരുന്ന എല്ലാതരം പ്രളയം അനുഭവിക്കേണ്ടി വരും അതെന്താണോ ഈശ്വര നിശ്ചയം അതനുസരിച്ച് ഫുള്ളായിട്ട് വരും
രണ്ട് തരത്തിൽ ഉണ്ട്. കർമ്മഭാഗത്തിൽ അങ്ങനെ ഒട്ടി നിന്നാൽ ഈശ്വര സാക്ഷാത്കാരം എന്നുള്ള ഭാഗത്തിന് ബുദ്ധിമുട്ടാണ്. അതേസമയം വലിയ ഋഷിമാര് പണ്ടത്തെ ഈ ദർശനം കിട്ടിയ ഋഷിമാരൊക്കെ ഹോമം കാര്യങ്ങളും ചെയ്തിരുന്നു. അവരൊന്നും ഏതെങ്കിലും ഒരു ആഗ്രഹപൂർത്തിക്ക് വേണ്ടിയിട്ടല്ല, അവര് ലോക നന്മയ്ക്ക് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രപഞ്ച നന്മയ്ക്ക്, അതിനുവേണ്ടി ഈശ്വരനെ പ്രീതിപ്പെടുത്തുന്നു, ഞങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അത് മുഴുവൻ അർപ്പിക്കുന്നു എന്നുള്ള രീതിയിലുള്ള യജ്ഞങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ യജ്ഞത്തിന് അതിൻ്റെതായ ഫലം കിട്ടും. എന്തായിരിക്കും? എല്ലാവർക്കും ആ പ്രപഞ്ചം വളരെ അനുഗ്രഹിക്കും, എല്ലാവരെയും അനുഗ്രഹിക്കും, പ്രകൃതി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ രണ്ടും രണ്ടാണ്. ഇപ്പൊ നമ്മൾ സാധാരണ ഇവിടെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പ്രത്യേകം ഫലത്തെ ആഗ്രഹിച്ചുള്ളവ, അതിന് അതിൻ്റെതായ ഭവിഷ്യത്തുകളുണ്ട് എന്ന് ഓർമ്മ വേണം. ഏത് കാര്യത്തിനും ഫലം ഇച്ഛിച്ചാൽ അതിന് ഫലം അനുഭവിക്കുന്നതോടുകൂടെ അതിൻ്റെ ദുഃഖകരമായ ഫലങ്ങളും കൂടെ പരിണാമങ്ങളും കൂടെ അനുഭവിക്കേണ്ടി വരും. ഈശാവാസ്യോപനത്തില് ഫലത്തെ ഉപേക്ഷിച്ച് പുഞ്ചീത എന്നൊരു വാക്ക് ഉപയോഗിച്ച് പറയാമെന്ന് കേട്ടിട്ടുണ്ട്. ഫലത്തെ ആഗ്രഹിക്കാതെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, ഫലത്തെ നമ്മൾ ആഗ്രഹത്തോടു കൂടി ഭുജിക്കാതിരിക്കുക. ആഗ്രഹം ഫലം ഉണ്ടാവും, ആ ഫലത്തെ അതിൻ്റെതായ നാച്ചുറൽ രീതിയിൽ ഉൾക്കൊള്ളുകൊണ്ട് മുന്നോട്ട് പോവുക. അതുമാത്രമേ ഈശ്വര സാക്ഷാത്കാരത്തിന് അന്തിമ ലക്ഷ്യത്തിലേക്ക് നമ്മളെ സഹായിക്കുള്ളൂ. അപ്പോ ആ അഭിലാഷപൂർത്തി ഞങ്ങൾക്ക് ഉണ്ടാകുമാറാകണം എന്നിവിടെ പ്രാർത്ഥിച്ചു. അത് ഏത് തരത്തിൽ ആഗ്രഹമുണ്ടോ ആ തരത്തിൽ അതിനെ ഉപയോഗിക്കാം. ഞങ്ങൾ അടുത്തത് ധനധാന്യാദികളുടെയും വിജ്ഞാനധനത്തിൻ്റെയും, ഞങ്ങൾ ധനധാന്യാദികളുടെയും വിജ്ഞാനതയും യശോധനത്തിൻ്റെയും, ധനധാന്യാദികളുടെയും വിജ്ഞാനധനത്തിൻ്റെയും യശോധനത്തെയും ആധ്യാത്മിക ധനത്തിൻ്റെയും അധിപന്മാർ ആകുമാറാകണം. ഞങ്ങൾ ധനധാന്യാദികളുടെയും വിജ്ഞാനധനത്തിൻ്റെയും യശോധനത്തിൻ്റെയും ആധ്യാത്മിക ധനത്തിൻ്റെയും അധിപതിമാർ ആകുമാറാകണം. എല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട് ഇവിടെ. അതാണ് ശരിയായ പ്രാർത്ഥന. അപ്പൊ ലൗകിക പ്രാർത്ഥന വേണോ എന്ന് ചോദിച്ചാൽ ലൗകിക പ്രാർത്ഥന ആവശ്യമാണ്. ഈ ശരീരം കിട്ടിയിരിക്കുന്നത് കർമ്മം ചെയ്യാനായിട്ടാണ്, പഴയ കർമ്മഫലമായിട്ടാണ് ശരീരം കിട്ടിയിരിക്കുന്ന കർമ്മം ചെയ്യാൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം. ആ സമയത്ത് ഫലത്തെ ആഗ്രഹിക്കാവോ എന്ന് ചോദിച്ചാൽ ചില കാര്യങ്ങളിൽ ആഗ്രഹം പൂർത്തി ഉണ്ടായി ആ വാസന ക്ഷയിക്കണം. പക്ഷേ അത് ഒരിക്കലും സജസ്റ്റ് ചെയ്യാത്തതിന്റെ കാര്യം, പുരാണങ്ങളിലൊന്നും അല്ലെങ്കിൽ നമ്മുടെ ഈ വേദാന്തത്തിലൊന്നും അത് സജസ്റ്റ് ചെയ്യാതെ എല്ലാം ത്യജിക്കണം എന്ന് പറയുന്നതിന്റെ കാര്യം വേറൊന്നുകൊണ്ടുമല്ല. ഒരു ആഗ്രഹം സാധിച്ചാൽ അടുത്ത ആഗ്രഹം തലവെക്കും. അതാണ് മനസ്സിന്റെ സ്വഭാവം. ഒരു ചെറിയ ആഗ്രഹം സാധിച്ചാൽ ഉടനെ അടുത്ത് തലവെക്കും. അങ്ങനെ ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരാള് ഈ ജന്മത്തിലെ ആഗ്രഹങ്ങൾ സാധിച്ച് ആധ്യാത്മിക പാതയിൽ കൂടെ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. പക്ഷേ എല്ലാ ആധ്യാത്മിക ഗ്രന്ഥങ്ങളിലും പറയുന്നത് ആ ഒരു പരീക്ഷണത്തിന് നിൽക്കണ്ട എന്നാണ് പറയുന്നത്. എന്താ വെച്ചാൽ മനസ്സ് നമ്മുടെ കയ്യിലല്ല, നമ്മളത് പരീക്ഷിച്ചാൽ ഒരു ആഗ്രഹം ഭഗവാനെ ഈ ആഗ്രഹം നിറവേറ്റി തന്നാൽ മതി, ഇനി എനിക്കൊരു ആഗ്രഹമില്ല അങ്ങനെ പറഞ്ഞ ഒരാൾ ആഗ്രഹം ഉണ്ടാകാതിരുന്നിട്ടില്ല, അടുത്ത ആഗ്രഹം വന്നിട്ടുണ്ട്. എല്ലാ നമ്മൾ അങ്ങനെ തന്നെയാണ് കണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വന്തം കാര്യം തന്നെ നമുക്ക് നോക്കിയാൽ മതിയല്ലോ. ഇപ്പൊ നമ്മൾ ജനിച്ച് ഇത്രയും വർഷമായി നമ്മൾ ഒരേ ഒരു പ്രാർത്ഥന ഭഗവാന്റെ എല്ലാപ്പോഴും പറഞ്ഞിട്ടില്ല, ഇത് മാത്രം എനിക്കൊന്ന് ശരിയാക്കി തന്നാൽ മതി, ഇനി ഒന്നും വേണ്ട എന്ന് പറഞ്ഞ എത്രയോ സന്ദർഭങ്ങൾ നമ്മുടെ ഒക്കെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ അവിടെ അത് നിന്നിട്ടില്ല എന്നുള്ളൊരു പരമാർത്ഥമാണ്. ഇനി അടുത്തൊരു ഘട്ടത്തിൽ വീണ്ടും ഇതേ സംഭവം ആവർത്തിക്കും. അത് മനുഷ്യ സഹജമാണ്. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെയൊന്നും പറയണ്ട, എല്ലാം ഭഗവാന് സമർപ്പിക്കുക, ഫലമെല്ലാം ഭഗവാന് സമർപ്പിക്കുക, എന്നിട്ട് അന്തിമ ലക്ഷ്യത്തിലേക്ക് മാത്രം സഞ്ചരിക്കുക എന്ന് പ്രത്യേകം വേദാന്തങ്ങളിൽ മുഴുവൻ തന്നെ പറയുന്നു. അപ്പോ അങ്ങനെ തന്നെ ആവട്ടെ. ഇനി നമുക്ക് ആ പാരഗ്രാഫ് മീനിങ് ഒന്ന് നോക്കാം. പ്രജാപതി ജനസാമാന്യത്തിന്റെ ഉടയവനാണ്. പ്രജാപതി ജനസാമാന്യത്തിന്റെ ഉടയവനാണ്. പ്രജാപതിദേവ
ഈ പ്രപഞ്ചത്തെ പൂർണ്ണമായും കൈക്കൊള്ളുവാൻ ഈ പ്രപഞ്ച പൂർണ്ണമായും കൈക്കൊള്ളുവാൻ അങ്ങല്ലാതെ ഈ പ്രപഞ്ചത്തെ പൂർണ്ണമായും കൊള്ളുവാൻ അങ്ങല്ലാതെ വേറെ ആരും തന്നെ ഇല്ല അങ്ങല്ലാതെ വേറെ തന്നെ ഇല്ല ഞങ്ങൾ നേട്ടങ്ങൾ ഉദ്ദേശിച്ചു തന്നെയാണ് ഞങ്ങൾ നേട്ടങ്ങൾ ഉദ്ദേശിച്ചു തന്നെയാണ് അങ്ങേക്ക് അന്നതരു പുരോടാശാദികളായ വിശ്വകൾ സമർപ്പിക്കുന്നത് അന്നതരു പുരോടാശാദ ഹവിസ്സുകൾ സമർപ്പിക്കുന്നു ഞങ്ങളെ ധനസ്വാമിമാരും ധനസ്വാമിമാരും വിജ്ഞാനാധിപതികളും വിജ്ഞാനാധിപതികളും ഞങ്ങളെ ധനസ്വാമിമാരും വിജ്ഞാനാധിപതികളും യശോധനമൊത്തവരും യശോധനമൊത്തവരും ആക്കി തീർക്കേണമേ ഞങ്ങളെ ധനസ്വാമിമാരും വിജ്ഞാനാധിപതികളും യശോധനമൊത്തവരായും ആക്കി തീർക്കേണമേ പ്രജാപതി ജനസാമാന്യത്തിന്റെ ഉടയവനാണ് പ്രജാപതി ദേവ ഈ പ്രപഞ്ചത്തെ പൂർണ്ണമായും കൈക്കൊള്ളുവാൻ അങ്ങല്ലാതെ വേറെ ആരും തന്നെ ഇല്ല ഞങ്ങൾ നേട്ടങ്ങൾ ഉദ്ദേശിച്ച് തന്നെയാണ് അങ്ങയ്ക്ക് പുരോടശ അന്ന ചരു പുരോടാശാദികളായ ഞങ്ങളെ ധനസ്വാമിമാരും വിജ്ഞാനാധിപതികളും യശോധനമൊത്തവരും ആക്കി തീർക്കേണമേ ഇത്രയുമാണ് നമ്മുടെ ഗുരുദക്ഷിണാഭാഷ്യത്തിലുള്ള അർത്ഥം അടുത്ത ഒരു മൂന്നാല് ദിവസം നമുക്ക് നമ്മൾ ദേവി സൂക്തം തൊട്ട് ഇങ്ങോട്ടുള്ളത് കാര്യമായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് അതുകൊണ്ട് അടുത്ത പുതിയത് എടുക്കുന്നതിന് മുമ്പായിട്ട് ദേവി സൂക്തം നാരായണ സൂക്തം ദൃഢസഞ്ജീവിനി സൂക്തം അഗ്നി സൂക്തം ഹിരണ്യഗർഭ സൂക്തം ഈ അഞ്ചു സൂക്തം വളരെ പെട്ടെന്നാണ് നമ്മുടെ എല്ലാ ദിവസവും ക്ലാസ് ഉള്ളത് അതുകൊണ്ട് ഒരുപാട് സൂക്തങ്ങൾ നമ്മൾ മുന്നോട്ട് കടന്നു പോകുന്നുണ്ട് പക്ഷെ ആദ്യമൊക്കെ നമുക്ക് നിറയെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് കുറെ രുദ്രം വരെയൊക്കെ ഏതാണ്ട് ഒരുവിധം എല്ലാവർക്കും ഇപ്പോ പ്രാക്ടീസ് ആണെന്ന് തന്നെ വിചാരിക്കാം ഇത്രയും ദേവി സൂക്തം തൊട്ട് ഇങ്ങോട്ടുള്ളത് അത്രയും കൂടെ ആയിട്ടില്ല അതിനുള്ള സമയവും കിട്ടിയിട്ടില്ല അപ്പൊ അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ ഇനി പുതിയതെടുക്കുന്ന കുറച്ച് ദിവസങ്ങളിലേക്ക് അത് ഇതെല്ലാം ഒന്ന് നമുക്ക് പ്രാക്ടീസ് ചെയ്യണം അരമണിക്കൂർ ചൊല്ലി തീർക്കാം പുതിയതുണ്ടായിരിക്കില്ല ഇത് റിപ്പിറ്റേഷൻ വീണ്ടും ചൊല്ലി ചൊല്ലി അത് ചെയ്യലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ ഉപസംഹരിക്കാം എല്ലാവരുടെ പദങ്ങളിലും നമസ്കാരം ഹരിഹി ഓം ബ്രഹ്മാർപ്പണമസ്തു ഓം ശ്രീ സായിരാം.